സ്വാദാമൃതം എന്ന ആശയം ഏറ്റവും അന്വർത്ഥമാക്കുന്ന ശ്രീമദ് ഭാഗവതത്തിലെ ഒരു ഭാഗമാണ് നമുക്കിവിടെ ചർച്ച ചെയ്യേണ്ടത്. ഭഗവാന്റെ തത്വം എന്താണ് എന്ന് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട, നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ഉദ്ധവ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, ഒരുപക്ഷെ തന്നോളം തന്നെ തനിക്ക് ഇഷ്ടപ്പെട്ട ഉദ്ധവന് പറഞ്ഞു കൊടുക്കുന്ന ഭാഗങ്ങളാണ് നാം ഇവിടെ കണ്ടത് മുഴുവനും. ഉദ്ധവോപദേശം ശ്രീമദ് ഭാഗവതത്തിന്റെ സാരമായി നാം തിരിച്ചറിയണം. ഒരുപക്ഷെ ഒരു മഹാത്മാവ് തൻ്റെ ഭൗതിക കൃത്യങ്ങളൊക്കെ ഈ ലോകത്ത് ചെയ്തു തീർക്കാനുള്ള കൃത്യങ്ങൾ ഒക്കെ ചെയ്തു തീർത്ത് തൻ്റെ ഭൗതിക ദേഹം ഉപേക്ഷിച്ച് ദൗത്യ നിർവഹണത്തിന് ശേഷം തിരിച്ചു പോകുന്നതിന് തൊട്ടു മുൻപ് അദ്ദേഹം തൻ്റെ പിൽക്കാല തലമുറയോട്, തൻ്റെ ശിഷ്യന്മാരോട്, തന്നെ കേൾക്കുന്നവരോട് പറയുന്ന ആശയമായിരിക്കാം അദ്ദേഹത്തിന് ഒരു ജീവിതം കൊണ്ട് മുഴുവൻ സമൂഹത്തോട് പറയാനുണ്ടാകുന്ന സന്ദേശം. യേശുദേവന്റെ ശിഷ്യന്മാരോടുള്ള സംവാദവും ശ്രീബുദ്ധന്റെ തൻ്റെ ഏറ്റവും അവസാനത്തെ തൻ്റെ സംവാദവും ഇതുപോലുള്ള ഉദ്ധവോപദേശവും ഒക്കെ അത്തരത്തിലൊരു അർത്ഥസാധ്യതയാണ് നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ഭഗവാന്റെ രണ്ട് പ്രധാനപ്പെട്ട ഉപദേശങ്ങളാണ് ഉള്ളത്. ഒന്ന്, അർജുനന് കൊടുത്ത പ്രസിദ്ധമായ ഗീതോപദേശവും അതുപോലെ തന്നെ പ്രധാനമായ ഉദ്ധവരോടുള്ള ഉപദേശവും. രണ്ടിൻ്റെയും സാരം ഒന്നു തന്നെയാണെങ്കിലും ഉദ്ധവോപദേശം നമുക്ക് പകർന്നു കിട്ടുന്ന, ഉദ്ധവോപദേശത്തിലൂടെ പകർന്നു കിട്ടുന്ന ആശയം ശ്രീമദ് ഭാഗവതത്തിന്റെ തത്വമാണ്. ശ്രീമദ് ഭാഗവതം ആദ്യം തന്നെ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്, ജ്ഞാനം ഭക്തിയും വൈരാഗ്യവും ചേർന്ന ജ്ഞാനമാണ് ശ്രീമദ് ഭാഗവതത്തിന്റെ ലക്ഷ്യം എന്ന്. അത് ഈ ഭാഗവതത്തിന്റെ ഏകാദശ സ്കന്ധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ധവോപദേശത്തിൽ എത്തുമ്പോൾ അത് ഉറപ്പിക്കുകയാണ്. വൈരാഗ്യമാണ്, വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തു നിന്നുള്ള വിരക്തിയാണ്. ഭഗവാൻ പറയുന്നത് ത്വം തു സർവം പരിത്യജ്യ സ്നേഹം സ്വജന ബന്ധുഷു, ഈ ബന്ധുക്കള് സുഹൃത്തുക്കള് ഇവരോടുള്ള സ്നേഹമൊക്കെ ഉപേക്ഷിച്ചിട്ട് നീ നിന്റെ ലക്ഷ്യം തേടി സാധനാ ജീവിതത്തിലേക്ക് യാത്രയാകൂ എന്നാണ് പറഞ്ഞത്. അതാണ് ഭഗവാനെ വിട്ടുപിരിയാൻ പറ്റില്ല എന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞ ഉദ്ധവർക്ക് ഭഗവാൻ കൊടുക്കുന്ന ഉപദേശം. ഇത് കാലങ്ങളിൽ പ്രസക്തമായ ഉപദേശമാണ്. സ്വാമിജി, ഉദ്ധവോപദേശത്തെ അങ്ങ് എങ്ങനെ വ്യാഖ്യാനിക്കുന്നു? ഇവിടെ നമ്മളതൊരു രണ്ട് തലത്തിലുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ട്. ഭഗവാൻ സൂചിപ്പിച്ചു അദ്വൈതത്തിൻ്റെ ആ ഒരു തലം, അത് ഉൾക്കൊള്ളുവാനായിട്ട് ഉദ്ധവന് സാധിക്കുന്നില്ല, മാനസികമായിട്ട് ആ തലത്തിലേക്ക് എത്തിയിട്ടില്ല. ഗീതയിലും അതുപോലെ തന്നെയാണ്. യുദ്ധരംഗത്ത് അർജുനന് ഈ തത്വോപദേശം കൊടുത്തപ്പോൾ ആ രീതിയിൽ അത് ഉൾക്കൊള്ളുവാനുള്ള ഒരു മാനസികാവസ്ഥയില്ലായിരുന്നു. അതുകൊണ്ടാണ് പിന്നീട് വേറെ ഗീത ഉപദേശിക്കുന്നുണ്ട്. കാരണം അപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, എനിക്ക് ഞാൻ അന്ന് വേറൊരു മൂഡിലിരുന്നാണ് അത് പറഞ്ഞത്, എനിക്ക് അതേപോലെ റിപ്പീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ കൃഷ്ണനും കൃഷ്ണൻ നിൽക്കുന്ന തലം, അത് ഉദ്ധവനും അതുപോലെ തന്നെ അർജുനനും ആ ലെവലിൽ ഉൾക്കൊള്ളുവാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടായിട്ടില്ല. അപ്പം നമ്മളും ആ തലത്തിൽ നോക്കുമ്പോൾ അങ്ങനെയാണ്. അതുകൊണ്ട് കൃഷ്ണൻ പറയുന്നു, കുഴപ്പമില്ല, അതത്രയും ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിലും ഭക്തിയുടെ ആ തലത്തിലൂടെ നിനക്ക് അവിടേക്ക് എത്താം. അപ്പം അതുകൊണ്ടാണ് ബദ്രീനാഥിലേക്ക് പോയിക്കൊള്ളൂ. കാരണം കൃഷ്ണനും ഇഷ്ടം പോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഞാനും അവിടെ കുറേ വർഷങ്ങളുണ്ടായിരുന്നു, അപ്പോൾ ബദ്രീനാഥിൽ. അപ്പോൾ തപസ്സും ആ രീതിയിലുള്ള ഭക്തിയാണെങ്കിൽ ഭക്തി, അതേപോലെ ജ്ഞാനമാണെങ്കിലും ഭക്തിയിൽ നിന്ന് ആ ഒരു ജ്ഞാനത്തിൻ്റെ തലത്തിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു ശ്രമം. പക്ഷേ ഉദ്ധവൻ അത് കറക്റ്റായിട്ട് പറയുന്നു, സമ്മതിക്കുന്നു. മിക്കവാറും ആളുകളെ സമ്മതിക്കാറില്ല, കാരണം ഞാൻ എന്നൊരു ഭാവം, കാരണം കുറച്ച് വേദാന്തമൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് അത് പൂർണ്ണമാണ്, അല്ലെങ്കിൽ മറ്റൊന്നും ഇനി ആവശ്യമില്ല എന്ന് പറയുന്ന ഒരു ഈഗോ അവിടെ വരാറുണ്ട്. സത്യസന്ധനായതുകൊണ്ട് ഉദ്ധവൻ അത് സമ്മതിച്ചു, എനിക്കിതെല്ലാം വിടാനായിട്ട് പെട്ടെന്ന് പറ്റില്ല, അതുകൊണ്ട് ഞാൻ സാവധാനത്തിൽ അങ്ങോട്ട് എത്തിക്കൊള്ളാം എന്നുള്ളൊരു ഒരു സമ. അപ്പോൾ രണ്ട് മാനസികമായിട്ടുള്ള തലങ്ങളാണ് അത്. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ വ്യക്തികൾ, പ്രത്യേകിച്ച് സത്യാന്വേഷികളായിട്ട് പോണവർ മനസ്സിലാക്കേണ്ട, കാരണം അവർക്ക് കൂടുതൽ ഉയർന്ന തലത്തിലേക്ക് പെട്ടെന്ന് എത്തിപ്പെടണമെങ്കിൽ ഇത് മനസ്സിലാക്കി താൻ എവിടെ നിൽക്കുന്നു, തനിക്ക് എന്ത് സാധിക്കും, അവിടെ നിന്ന് തുടങ്ങുക എന്നുള്ളതാണ്. ഭാഗവത സാരമായ ഒരാശയത്തെയാണ് സാറിനോട് ചോദിക്കുന്നത്. എങ്ങനെയാണ് അതിനെ സംഗ്രഹിച്ച് പറഞ്ഞു തരുന്നത്?
ശ്രീമദ് ഭാഗവതത്തിലെ ഏറ്റവും മുഖ്യമായ ഒരു ഭാഗമാണ് ഏകാദശ സ്കന്ധം. മുക്തിയാണ് എൻ്റെ വിഷയം ഏകാദശ സ്കന്ധത്തിലെ. മറ്റെല്ലാം ഉപേക്ഷിച്ച് ഈശ്വരനിലേക്ക് ലയിക്കുന്ന ഒരു പരമമായ അവസ്ഥയെ മോക്ഷം എന്നുള്ള പേരിലാണ് ഉദ്ധവർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത്. കംഫവധത്തിന് ശേഷം മധുരയുടെ രാജധാനിയിൽ വെച്ച് ജ്ഞാനിയായ ഉദ്ധവരെ സ്വീകരിച്ച് ഗോപസ്ത്രീയുടെ അടുത്തേക്ക് പറഞ്ഞയച്ച് ഭക്തിയുടെ മഹാത്മ്യം ശരിക്കും മനസ്സിലാക്കി കൂടെ കൊണ്ടു നടന്ന് ഏറ്റവും ഒടുവിൽ മനുഷ്യജീവിതത്തിന് വിരക്തി സംഭാവിക്കാൻ എന്തൊക്കെയാണോ ആവശ്യം അതൊക്കെ എണ്ണമിട്ട് ഉദ്ധവർക്ക് ഉപദേശിച്ചു കൊടുത്തു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഉദ്ധവൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ജ്ഞാന സാമ്രാജ്യത്തിൻ്റെ അഹന്ത മുഴുവനും കെട്ടടങ്ങി കെട്ടടങ്ങി ഭക്തിയുടെ പരമോന്നതമായ അവസ്ഥയിലേക്ക് എത്തി ഒരു വലിയ ഭക്തദാസനായി പരിണമിക്കുന്ന ഉദ്ധവനെയാണ് അവിടെ കാണുന്നത്. ഇനി ഉദ്ധവർക്ക് വേണ്ടത് വിരക്തിയാണ്, വൈരാഗ്യമാണ്. ഈ സമയം എത്തുമ്പോഴാണ് ഭഗവാൻ തൻ്റെ കൃത്യം നിർവഹിച്ചിട്ട് ഇനി തനിക്ക് തിരിച്ച് സ്വധാമത്തിലേക്ക് പോകാനുള്ള സമയമായതുകൊണ്ട് താൻ പോകാൻ അവിടെ തയ്യാറായി നിൽക്കുമ്പോൾ ഉദ്ധവരെ എന്നെ കൂടി അങ്ങയുടെ കൂടെ കൂട്ടണം എന്ന് പറഞ്ഞപ്പോൾ ഗച്ഛോദ്ധവ മയാദിഷ്ടോ ബദരിയാഖ്യം മമാശ്രയം പൊക്കോളു ഉദ്ധവ, ഇനി നിനക്ക് ആശ്രയമായത് ബദരിയാണ്, അവിടെ പോയി താമസിക്കണം. എന്തിനാണ് അവിടെ പോയി താമസിക്കാൻ പറഞ്ഞത്? അവിടെ പോയി താമസിച്ചിട്ട് ശീതോഷ്ണ ദ്വന്ദ്വങ്ങളെ സഹിക്കാനുള്ള ശക്തി ഉണ്ടാക്കിയെടുക്കണം. അത് ഞാൻ നരനാരായണന്മാരായി തപസ് ചെയ്ത അവിടെയാണ് എൻ്റെ മുമ്പൊരവതാരത്തിൽ. അതെനിക്ക് നല്ല പരിചിതമാണെന്ന് മാത്രമല്ല, അവിടെ ഇരുന്ന് തപസ് ചെയ്തെങ്കിൽ മാത്രമേ ദ്വന്ദ്വ സഹിഷ്ണുത ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നല്ല കടുത്ത തണുപ്പും വരും, കടുത്ത ചൂടും വരും, ഇത് രണ്ടും ഒരുപോലെ സഹിക്കണം. രണ്ടിനെയും സമയം കാണാൻ പറ്റുന്ന അളകയുടെ തീരത്തുള്ള, അളകനന്ദയുടെ തീരത്തുള്ള ആ ബദരീഷണ്ഡമണ്ഡിതമായ ആ എന്താണ് ആ സ്ഥലത്തെത്തി അവിടെ നിന്ന് വേണം. ഒരു പക്ഷെങ്കിൽ ഭാരതീയരായ ഒട്ടനേക അനവധി ഋഷീശ്വരന്മാർ കാശിയിലും ബദരിയിലുമാണ്. രണ്ടിടത്തും ഈ കാലാവസ്ഥയിൽ ഒന്നിൽ ഏറ്റവും കൂടിയ തണുപ്പ് അല്ലെങ്കിൽ ഏറ്റവും കൂടിയ ചൂട്, ഇത് രണ്ടും സഹിക്കണം. ഇത് സഹിച്ച് മനസ്സിനെ പാകപ്പെടുത്തിയെടുത്താൻ പറ്റിയെങ്കിലേ ദ്വന്ദ്വങ്ങളെ സഹിക്കാൻ പറ്റുള്ളൂ. അവിടെ കുറേ നാൾ തപസ്സനുഷ്ഠിച്ചിട്ട് ഈ അവസ്ഥയുണ്ടാക്കി എല്ലാത്തിനെയും ത്യജിക്കാനുള്ള ത്യാഗമനോഭാവം ഉണ്ടാക്കിയെടുത്താൽ ഞാൻ ഈ പറഞ്ഞ ഉപദേശങ്ങളുടെ സാരം ചിന്തിച്ച് മനസ്സിലാക്കണം. ഉപദേശങ്ങൾ കേട്ടാൽ പോരാ, അത് ജീവിതത്തിൽ പ്രായോഗികമാക്കണം. ഉദ്ധവരെ ഇനി അതിനാണ് പറഞ്ഞയക്കുന്നത്. ഇത്രയും കാലം ഉപദേശിച്ചു, ഓ ഇതൊക്കെ കേട്ടു നന്നായി എന്നെ മനസ്സിലുണ്ട് പോരാ, അത് ജീവിതത്തിൽ ഓരോ നിമിഷവും പ്രാവർത്തികമാക്കി കാണിക്കാൻ പറ്റണം. അല്ലെങ്കിൽ എന്താ കാര്യം? ദ്വന്ദ്വങ്ങളെ സഹിക്കണമെന്ന് പറഞ്ഞു വിട്ടു, ആയിക്കോട്ടെ, അതെങ്ങനെ സഹിക്കണമെന്ന് കാണിച്ചു കൊടുക്കണം. ഇതാണ് ഉദ്ധവരെ ബദരിയിലേക്ക് പറഞ്ഞേക്കാൻ പ്രധാനപ്പെട്ട കാരണം. അവിടെ വെച്ച് ഉദ്ധവരെ ഇത് മുഴുവനും ശീലിച്ച് ഭഗവാന്റെ ഉപദേശങ്ങളുടെ സാരാംശത്തെ മുഴുവനും ഓരോ ദിവസങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അടർത്തി അടർത്തി എടുത്ത് തൻ്റെ ലക്ഷ്യമായ മോക്ഷപദവിയിലേക്ക് എത്തിച്ചേരുകയാണ്. വേണമെങ്കിൽ ഇതിനുമുമ്പ് പലർക്കും കൊടുത്ത പോലെ, ഉദ്ധവ നീ പാകമായിരിക്കുന്നു എന്നെ കൂടെ ചേർന്നോളൂ എന്ന് പറഞ്ഞൊരു മോക്ഷാവസ്ഥ കൊടുക്കാമായിരുന്നു. പക്ഷെങ്കിൽ ഉദ്ധവരെ ഈ ഒരു എന്താ സഹിഷ്ണുതാശീലത്തിലേക്ക് നയിച്ചു വിട്ടത് ഒരു പക്ഷെങ്കിൽ പഠിക്കുന്ന പാഠങ്ങൾ ജീവിതത്തിൽ പ്രായോഗികമാക്കി മാറ്റിയെങ്കിൽ മാത്രമേ ഫലം ഉണ്ടാവുകയുള്ളൂ എന്ന് ഭഗവാൻ ഒരിക്കൽ കൂടി ഉദ്ധവനിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. നമ്മൾ എത്രയോ ഉപദേശങ്ങൾ കേൾക്കുന്നവരാണ്, ഇതെല്ലാം കേട്ട് നമ്മൾ അപ്പോഴേ കളയും, ഒന്നുപോലും നമ്മൾ ജീവിതത്തിൽ പകർത്താറില്ല. ഇത് അനുഷ്ഠിച്ച് പകർത്തി കാണിച്ചെങ്കിൽ മാത്രമേ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റൂ എന്നുള്ള മഹത്തായ ഒരു വലിയ മഹനീയ പാഠം ഉദ്ധവരുടെ ബദരി യാത്രയിൽ കൂടി നമുക്ക് മനസ്സിലാക്കിയാൽ ഭാഗവതത്തിൻ്റെ ദൗത്യം പൂർണ്ണമാകും, നമ്മൾക്ക് കൃതാർത്ഥരാവാം. ബദരികാശ്രമം അഥവാ ബാദരായണൻ്റെ തപോഭൂമിയാണ്, നരനാരായണന്മാരുടെ തപോഭൂമിയാണ്. ഉദ്ധവൻ അങ്ങോട്ടാണ് യാത്രയാകുന്നത് ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച്. എങ്ങനെയാണ് ഈ സന്ദർഭത്തെ അങ്ങ് വ്യാഖ്യാനിക്കുന്നത്? ഭഗവാൻ കൃഷ്ണന്റെ വലിയ രണ്ട് ഉപദേശങ്ങളും കസിൻസിനാണ് പോകുന്നത്. ഒന്ന് അർജുനൻ കുന്തി പുത്രനാണ്, കുന്തിയെ അച്ഛൻ ബംഗളെന്നാണല്ലോ ഭഗവാൻ കൃഷ്ണൻ വിളിക്കുന്നത്. ഈ ഉദ്ധവരും കസിൻ ബ്രദറാണ്, ദേവഭംഗൻ്റെ മകനായതുകൊണ്ട് കസിൻ ബ്രദറാണ്.
അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ഏറ്റവും മൂർത്തമായ രണ്ട് ഉപദേശങ്ങളും കൊടുക്കുന്നത് രണ്ട് കസിൻസിനാണെന്നുള്ള വളരെ രസകരമാണ്. പക്ഷേ ഇതിൽ ഉദ്ധവരുടെ മെസ്സേജാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്, സാറ് പറഞ്ഞ പോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വരികയാണ്. ആദ്യം ധർമ്മോപദേശം ചെയ്ത് ചെറുപ്പത്തിൽ കൂടെ കൂട്ടുന്ന ഒരാളാണ് ഉദ്ധവർ. അത് കഴിഞ്ഞ് അദ്ദേഹം ഭരണത്തിൽ വന്ന സമയത്ത് ഉദ്ധവരെ മന്ത്രിസ്ഥാനത്തേക്ക് ഉയർത്തി. ഒരു രാജ്യത്തിൻ്റെ അർത്ഥം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ള എക്കണോമിക്സും പൊളിറ്റിക്സും ഒക്കെ അദ്ദേഹത്തെ പഠിപ്പിച്ചു. പിന്നീട് ഗോപസ്ത്രീകളുടെ അടുത്ത് മെസ്സേജ് കൊടുത്തിടാൻ വേണ്ടി, കാമാതുരരായ ഗോപസ്ത്രീകളുടെ അടുത്ത് മെസ്സേജ് കൊടുക്കാൻ വേണ്ടി വളരെ ശ്രദ്ധേയമായി കാമത്തെ കൈകാര്യം ചെയ്യുന്ന മെത്തേഡും വരുന്നു. ഭക്തിയുടെ ഒരു സ്റ്റേജിലോട്ട് എത്തുകയാണ്. അത് കഴിഞ്ഞ് ലാസ്റ്റ് സ്റ്റേജിൽ ഫെയർവെൽ മെസ്സേജ് കൊടുക്കാനായി ഉദ്ധവരെ ആണ് ആ മെസ്സേജ് കൊടുക്കുന്നത്. അപ്പോൾ ധർമ്മാർത്ഥ കാമം മോക്ഷം എന്ന നാല് സ്റ്റേജിലെ ഉപദേശങ്ങളിൽ ഈ ഉദ്ധവർ അംഗമാവുന്നു. അർജുനന് കൊടുത്ത ഉപദേശം വളരെ ശ്രദ്ധമായിട്ട് കർമ്മയോഗത്തിൽ തുടങ്ങി അങ്ങ് ഭക്തിയോഗം തൊട്ടുള്ള ആ നാല് സ്റ്റേജിലോട്ട് കടന്നു പോവുകയാണ്. അപ്പോൾ ഈ അർജുനനെ കടത്തിവിടുന്ന ഭഗവത്ഗീതയിലെ നാല് സ്റ്റേജ് ഉണ്ടല്ലോ, കർമ്മയോഗം, രാജയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗത്തിൻ്റെ ആ സ്റ്റേജ് ഉണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഉദ്ധവരെ നാല് സ്റ്റേജ് കയറ്റിക്കൊണ്ടുപോകുന്നത്. അത് രണ്ട് പാരലായിട്ട് നമ്മൾ പഠിക്കുമ്പോഴാണ് ഈ ഭഗവത്ഗീതയും ഉദ്ധവഗീതയും കൂടെ പഠിക്കുമ്പോഴാണ് അതിൻ്റെ രസം മനസ്സിലാവുന്നത്. പക്ഷേ ഭഗവാൻ ഭൂലോകത്തിൽ നിന്ന് പോവുകയാണ്, ദ്വാരക കടലെടുക്കാൻ പോവുകയാണ്. അപ്പം ദ്വാരകയിലുള്ള ആളുകൾക്ക് മൂന്ന് സ്ഥലം കാണിച്ചു കൊടുക്കുകയാണ്. ഒന്ന്, ഒറിജിനൽ ദ്വാരകവാസികളെ പ്രഭാസത്തിൽ പോയി താമസിക്കാൻ പറഞ്ഞു. സ്ത്രീകളൊക്കെ കൂടി പ്രഭാസത്തിലോട്ട് പോയി. ദാറ്റ് ഈസ് സംവെയർ നിയർ രാജസ്ഥാൻ ആൻഡ് ഗുജറാത്ത് ബോർഡറിലാണ് ഈ പ്രഭാസം എന്ന് പറഞ്ഞ സ്ഥലം. അങ്ങോട്ട് വിട്ടു. അദ്ദേഹത്തിൻ്റെ സ്ത്രീജനങ്ങളെല്ലാം കൂടെ അർജുനനെ വിളിച്ചു വരുത്തി ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് കൂടെ വിടുകയാണ്. അതായത് യമുനാ തീരത്തോട്ടാണ് ഭാര്യമാരെ മറ്റവരെയൊക്കെ വിടുന്നത്. അവർ അർജുനൻ കൊണ്ടുവന്നവർക്ക് ഭാര്യമാർ സരസ്വതി നദി ചാടി മരിക്കുന്നു. ബാക്കിയുള്ളവരെയാണ് അദ്ദേഹം അങ്ങ് അവസാനമായിട്ട് അവിടെ എത്തിക്കുന്നത്. അപ്പോൾ ഒരു കൂട്ടരെ പ്രഭാസത്തിൽ വിടുന്നു, മറ്റൊരു കൂട്ടരെ യമുനാതിര തീരത്ത് ഡൽഹിയിലോട്ട് വിടുന്നു. പക്ഷേ ഇദ്ദേഹം പോകാതെ നിന്നു ലാസ്റ്റ് വരെ, ഞാൻ പോകുന്നില്ല, പക്ഷേ എന്നെയും കൂടെ അങ്ങ് ഇരിക്കുന്ന സ്ഥലത്തോട്ടൊന്ന് കൊണ്ടുപോകാം, അങ്ങ് പോകാൻ പോകുന്ന സ്ഥലത്തോട്ടൊന്ന് കൊണ്ടുപോകാമെന്ന് ഉദ്ധവരുടെ ചോദ്യമാണ്. അതുപോലെ രസകരമാണ്. അപ്പോൾ ഞങ്ങൾ ക്രിസ്ത്യാനികളൊക്കെ പ്രാർത്ഥിക്കും, അങ്ങയുടെ വലതു ഭാഗത്ത് മടിയിൽ എന്നെ ഇരുത്തണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ദിവസവും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ട്. അപ്പോൾ നമുക്ക് ഭഗവാന്റെ അടുത്ത് പോയി ഇരിക്കാൻ പറ്റുന്നതാണ് ക്രിസ്ത്യാനിയുടെയും മുസ്ലിമിൻ്റെയൊക്കെ വിശ്വാസം. ഇവിടെ അതേ റിക്വസ്റ്റാണ് ഉദ്ധവൻ നടത്തുന്നത്. ക്രിസ്ത്യാനികൾ പ്രാർത്ഥിക്കുന്ന പോലെ അങ്ങ് പോകുന്ന സ്ഥലത്തോട്ട് ഞങ്ങളെ കൊണ്ടുപോയി അടുത്തിരുത്തണമെന്ന് ഉദ്ധവർ പറയുന്നു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇല്ലില്ല, നിനക്ക് മോക്ഷപ്രാപ്തി വേറൊരു വശത്തൂടെയാണ്, നീ ബദരിയിലോട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ബദരിനാഥ് ശങ്കരാചാര്യരുടെ അവിടെ പോയി താമസിച്ച് വലിയ ആശ്രമം കെട്ടിപ്പടുക്കുന്ന സ്ഥലമാണ്. മഹത്തായ നരനാരായണന്മാരുടെ സംഭവം നടന്ന കഥയാണ്. അവിടെ പോയ കഥകൾ നമ്മളിങ്ങനെ കേൾക്കും. 10-34 കഥയുണ്ട് ഈ ബദരിയെ പറ്റി, ഓരോ കഥയും വായിക്കുമ്പം. അപ്പോൾ അങ്ങനെയുള്ള ഉത്തുംഗമായ ഒരു സ്ഥലത്ത് പോയി അളകനന്ദായിൽ കുളിച്ച ശേഷം, അത് പ്രഭാസത്തിലെ സരസ്വതി നദിയല്ല, യമുനാ നദിയല്ല, ഗംഗയുടെ ഉത്ഭവസ്ഥാനമായ അളകനന്ദായിൽ കുളിച്ച ശേഷം നീ ബദരിയുടെ ഉയരങ്ങളിൽ വെച്ച് മോക്ഷം പ്രാപിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ സ്റ്റേജിലൂടെ ഉദ്ധവർ പോയി. ഹി ട്രാവൽസ് അറൗണ്ട് 2000 കിലോമീറ്റേഴ്സ്. പ്രഭാസത്തിൽ പോയവർ കഷ്ടിച്ച് 350 കിലോമീറ്റർ പോയുള്ളൂ. ഈ അർജുനൻ്റെ കൂടെ പോയവർ ഇന്ദ്രപ്രസ്ഥത്തിൽ എത്തുമ്പോഴേക്കും ദേ ഹാവ് ട്രാവൽഡ് അറൗണ്ട് 800-900 കിലോമീറ്റേഴ്സ്. പക്ഷേ ഉദ്ധവർക്കാണ് ദ ലോങ്സ്റ്റ് ജേർണി. ഒരു 1600 കിലോമീറ്റേഴ്സ്, 2000 കിലോമീറ്ററാണ് പോയി ബദരിയുടെ ഉയരങ്ങളിൽ ചെന്നിട്ട് അളകനന്ദായിൽ കുളിച്ച് അവസാനം മോക്ഷത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇവിടെ ഭഗവാൻ കൃഷ്ണൻ ഉപദേശിക്കുന്ന രണ്ടുമൂന്ന് സംഗതികളുണ്ട്. ഒന്ന്, ഭഗവാൻ കൃഷ്ണൻ ഇത് ഉപദേശിക്കുമ്പം ഉദ്ധവർ കരഞ്ഞു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹീ വെപ്റ്റ് എന്നാണ്. അപ്പോൾ അവർക്കൊന്നും ഉദ്ദേശിക്കാൻ പറ്റില്ല. ഇത്ര 36 കൊല്ലത്തേക്ക് വേണ്ടിയാണ് ഈ ഒരു പട്ടണം ഇത്രയും ഭയങ്കരമായിട്ട് ദ്വാരക പണിയേണ്ട ആവശ്യമില്ല. ഭഗവാൻ അറിയാതെ കടലിൽ പോകാനുള്ളതാണെന്ന്, 36 കൊല്ലത്തേക്ക് ഇത്ര വലിയൊരു രാജധാനി എന്തിനാ പണിഞ്ഞെന്നൊരു ചോദ്യം വരും. അപ്പോൾ ദ്വാരക നശിച്ച ആ വലിയ വെള്ളപ്പൊക്കത്തിലാണ്, സൈന്ധവ നഗര സംസ്കാരത്തിൽ രണ്ട് പ്രമുഖമായ തുറമുഖങ്ങളുണ്ടായിരുന്നു, ധോളവീരായും ലോത്തലും, രണ്ടും നശിച്ചുപോയി ആ വെള്ളം ആ സുനാമിയിൽ തന്നെ നശിച്ചു പോയിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ വെസ്റ്റിലോട്ടുള്ള ഈ നേവൽ ഓപ്പറേഷൻസ് നടക്കാതെ, ഇന്ത്യൻ സിവിലൈസേഷൻ വെസ്റ്റിലോട്ട് പോകാതിൻ്റെ ഒരു കാരണം ഈ സൈക്ലോൺ തീരത്തുള്ള എല്ലാ തുറമുഖങ്ങളും നശിപ്പിച്ചു എന്നുള്ളതാണ്. പിന്നെ ഒരു 2000 ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് ബോംബെയും കട്ട്ലയും ഒക്കെ വളർന്നു വരുന്നത്, വെസ്റ്റേൺ ബാങ്കിൽ ഈ സൈക്ലോൺ കഴിഞ്ഞിട്ട്, അല്ല ഈ സുനാമി കഴിഞ്ഞിട്ട് വളർന്നു വരുന്നത്. അപ്പോൾ ആ അതിലൊരു ചരിത്രപരമായ ഭാഗം നടക്കാൻ പോകുന്ന ഭഗവാൻ അറിയാം. പക്ഷേ ദെൻ ഹി ഈവൻ ദെൻ ഹി കൺസ്ട്രക്റ്റഡ് ദ്വാരക ആസ് എ ഗ്രേറ്റ് ടൗൺ. എന്നിട്ട് അവിടുന്ന് ആളുകളെ മൂന്ന് സ്ഥലത്തോട്ട് വിടുകയാണ്. ആ മൂന്ന് സ്ഥലത്തോട്ട് വിടുന്നതിനൊക്കെ വളരെ രസകരമായിട്ടാണ്. എന്നിട്ട് ഉദ്ധവർ കരഞ്ഞു കഴിഞ്ഞിട്ട് ഉദ്ധവർ മോക്ഷപ്രാപ്തിയുടെ കാര്യം കൂടെ ചോദിക്കുകയാണ്.
അപ്പം ഭഗവാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് പറയുന്നത്, കർമ്മം കൊണ്ട് പുണ്യം ചെയ്തുകൊണ്ട് ഇന്ന സ്ഥലത്ത് എത്തത്തില്ല, അത് ചെയ്തുകൊണ്ട് ഇന്ന സ്ഥലത്ത് എത്തത്തില്ല. അപ്പം ആത്യന്തികമായ മോക്ഷത്തിന് എന്താണ് ചെയ്യേണ്ടത് എന്ന സംഗതി പറഞ്ഞു കൊടുക്കുകയാണ്. ഭഗവത്ഗീതയിൽ കർമ്മയോഗവും രാജയോഗവും ജ്ഞാനയോഗവും ഭക്തിയും കഴിഞ്ഞ് അവിടെ നിന്നു. ഇവിടെ അത് കഴിഞ്ഞ് അങ്ങ് മോക്ഷപ്രാപ്തി വരെയുള്ള ലാസ്റ്റ് ലെസൺസ് ഭഗവാൻ കൃഷ്ണൻ കൊടുക്കുന്ന ഉദ്ധവർക്കാണ്. അതുകൊണ്ട് ഡെപ്തിൽ പഠിക്കുമ്പോഴാണ്, മാസങ്ങളോളം പഠിച്ചാലും മനസ്സിലാക്കാൻ പറ്റാത്തത്ര ആഴമാണ് ഉദ്ധവഗീതയ്ക്ക് കൊടുക്കുന്നത്. തുഷാരക്കുട്ടി, തുഷാര ഭഗവത്ഗീത പഠിച്ചിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഉദ്ധവഗീതയും പഠിക്കാൻ ശ്രമിക്കണം കേട്ടോ. സാറ് പറഞ്ഞ പോലെ വലിയ ആശയങ്ങളാണ് അതിലുള്ളത്. ശരി, സംവാദാമൃതം നമുക്കിവിടെ അവസാനിപ്പിക്കാം. തീർച്ചയായിട്ടും ഒരുപാട് വലിയ വലിയ അർത്ഥ തലങ്ങളിലേക്ക് ഈ ചർച്ച പോയി. അപ്പോൾ സാധാരണക്കാർക്ക് ഈ ചർച്ചയുടെ അർത്ഥങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. ഉദ്ധവോപദേശം, ഗീതോപദേശം, ഇങ്ങനത്തെ ഒരുപാട് അർത്ഥവത്തായ മൂല്യവത്തായ കാര്യങ്ങളെപ്പറ്റി നമ്മളൊന്ന് സംസാരിച്ചു. അപ്പോൾ എല്ലാവരും ഈ പോയിൻസൊക്കെ എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുക, ജീവിതത്തിൽ പ്രായോഗികമാക്കുക എന്ന് മാത്രമാണ് പറയാനായിട്ടുള്ളത്. തുഷാരിക്ക് എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ? ഇല്ല ഇല്ല. പക്ഷേ ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇനി എന്ത് ചെയ്യണം, ജീവിതം മുന്നോട്ടേക്ക് എങ്ങനെയാവണം എന്നൊക്കെ ചിന്തിക്കുകയാണ് അല്ലേ. അപ്പൊ തുഷാരക്കുട്ടി, ഒരിക്കൽ കൂടി വന്നതിൽ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. വീണ്ടും വരാം, അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്കും പറഞ്ഞ ഓർമ്മ ഉണ്ടല്ലോ ഒരു ഡാൻസ്. ഓക്കെ. അപ്പൊ ശ്രേഷ്ഠഭാരതം ഞാൻ പിറന്ന മണ്ണിന്റെ വക തുഷാരക്ക് ചെറിയൊരു ഉപഹാരമുണ്ട്. വിശ്വനാഥൻ സാറിന്റെ കയ്യിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങും. തുഷാരക്കുട്ടി, ഒരിക്കൽ കൂടി ഒരുപാട് നന്ദി കേട്ടോ. താങ്ക് യു.